ഹലോ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നേരെ വീഡിയോയിലേക്ക് കടക്കാം. സീതാറാം എന്ന സിനിമയ്ക്ക് ശേഷം ദുൽഖർ പ്രധാന വേഷത്തിലെത്തിയ മറ്റൊരു അന്യഭാഷാ ചിത്രമായ ചുപ്പിന്റെ 21 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. 10 കോടി ബഡ്ജറ്റിൽ ഒരുങ്ങിയ ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് 21 ദിവസം കൊണ്ട് 20 കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ 86 ലക്ഷം രൂപ കേരളത്തിൽ നിന്നുള്ള കളക്ഷനാണ്. കേരളത്തിൽ നിന്ന് ഇത്ര കുറഞ്ഞ കളക്ഷൻ കിട്ടാൻ കാരണമായത് കേരളത്തിലെ ചിത്രത്തിന് കുറഞ്ഞ സ്ക്രീൻ സ്പേസ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നതാണ്. എനിവേ, എന്തായാലും ചിത്രം ഇപ്പോൾ ഒരു ആവറേജ് ഹിറ്റായി മാറിയിട്ടുണ്ട്. ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്നതിൽ റിപ്പീറ്റ് അടിച്ചു കണ്ട സിനിമകളിൽ ഭൂരിഭാഗം ചിത്രങ്ങളും ദിലീപേട്ടന്റെ ആയിരിക്കും അല്ലേ? ദിലീപേട്ടന്റെ ഫേവറേറ്റ് ചിത്രം ഏതെന്നൊന്ന് കമന്റ് ചെയ്യുക. എനിവേ, എന്തായാലും പറഞ്ഞു വരുന്നത് ഒട്ടുമിക്ക രംഗങ്ങളും കേരളത്തിന് പുറത്ത് ഷൂട്ട് ചെയ്ത ദിലീപേട്ടന്റെ ഏറ്റവും പുതിയ ചിത്രമായ വോയിസ് ഓഫ് സത്യനാഥൻ സിനിമയുടെ വർക്കുകൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ഒക്ടോബർ 27 ദിലീപേട്ടന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് സിനിമയുടെ ഭാഗത്തു നിന്ന് ട്രെയിലറോ അതുമല്ലെങ്കിൽ ടീസറോ പുറത്തുവിടാൻ ചാൻസ് ഏറെയാണ്. എന്തായാലും കാത്തിരിക്കാൻ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി. സെൽവരാഘവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ധനുഷിന്റെ ഏറ്റവും പുതിയ ചിത്രമായ നാൻ വെരിമേൻ എന്ന സിനിമയുടെ ഒഫീഷ്യൽ OTT റിലീസിന് മുൻപേ തന്നെ ചിത്രം ലീക്കായി. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ഓവർസീ വെബ്സൈറ്റുകളിൽ ലീക്ക്ഡ് വേർഷനായി എത്തിയിട്ടുണ്ട്. സിനിമയുടെ ഒഫീഷ്യൽ OTT റിലീസ് ആമസോൺ വഴി ഈ വരുന്ന ഒക്ടോബർ 21 ദീപാവലി പ്രമാണിച്ചാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ഈ ചിത്രം നിങ്ങൾ HD ക്വാളിറ്റിയോടെയാണ് കാണാൻ കാത്തിരിക്കുന്നതെങ്കിൽ ഈ വരുന്ന ഒക്ടോബർ 21 വരെ ഒന്ന് കാത്തിരിക്കുക. മമ്മൂക്കയുടെ സൈക്കോ ത്രില്ലർ ചിത്രമായ റോഷാക്ക് സിനിമയുടെ 7 ദിവസത്തെ കളക്ഷൻ ഫിഗർ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 10 to 15 കോടി ബഡ്ജറ്റിൽ ഒരുങ്ങിയ ചിത്രം 7 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം ഏതാണ്ട് 13.80 കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് ഏതാണ്ട് 27 കോടി രൂപയ്ക്കടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. ആലിയ ഭട്ട് രൺവീർ കപൂർ കോംബോയിൽ ഒരുങ്ങിയിട്ടുള്ള ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് ബ്രഹ്മാസ്ത്ര. സിനിമയുടെ OTT അവകാശങ്ങൾ തിയേറ്റർ റിലീസിന് മുമ്പ് തന്നെ Disney+ ഹോട്ട്സ്റ്റാർ സ്വന്തമാക്കിയിരുന്നു. ഈ വരുന്ന ഒക്ടോബർ 23 ചിത്രം ഹോട്ട്സ്റ്റാർ വഴി OTT റിലീസ് ചെയ്യാൻ പോകുന്നത്. മലയാളത്തിലും ചിത്രം ഡബ് ചെയ്ത് എത്തുന്നതായിരിക്കും. ഇപ്പോൾ വലിയ രീതിയിൽ തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന കന്നഡ ചിത്രമാണ് കാന്താര. ഏതാണ്ട് 68 കോടി രൂപയാണ് ചിത്രത്തിന്റെ ഇപ്പോഴത്തെ ഗ്രോസ് കളക്ഷനായിട്ട് വരുന്നത്. ചിത്രം ആദ്യം തിയേറ്ററുകളിൽ റിലീസിനെത്തിയപ്പോൾ കന്നഡ ഭാഷയിൽ മാത്രമായിരുന്നു റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ സിനിമയ്ക്ക് കിട്ടിയ ഹെവി റെസ്പോൺസ് മൂലം ചിത്രം ഇപ്പോൾ തെലുങ്ക്, തമിഴ്, ഹിന്ദി, മലയാളം എന്നിങ്ങനെ ഭാഷയിലേക്കും ഡബ് ചെയ്ത് റിലീസിനെത്താൻ പോവുകയാണ്. ഇതിൽ മലയാളം ഡബ്ഡ് വേർഷൻ ദീപാവലി പ്രമാണിച്ച് ഒക്ടോബർ 21 തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പോകുന്നത്. ചിയാൻ വിക്രം, കാർത്തി എന്നിങ്ങനെ വമ്പൻ താരനിലയിൽ ഒരുങ്ങിയിട്ടുള്ള മണിരത്നത്തിന്റെ ഡ്രീം പ്രൊജക്ടായ പൊന്നീസെൽവത്തിന്റെ ആദ്യഭാഗം OTT റിലീസ് ചെയ്യാൻ പോകുന്നത് അടുത്ത മാസം നവംബർ 4 എന്നാണ് പുറത്തുവരുന്ന ന്യൂസുകൾ പറയുന്നത്. പക്ഷേ വിജയുടെ BSG, ഇന്ന് ലീക്കായ ധനുഷിന്റെ നാൻ വെരുവൻ ചിത്രം, അതുപോലെ തന്നെ പൊന്നീസെൽവത്തിന്റെ ആദ്യഭാഗവും നവംബർ 4 മുമ്പ് തന്നെ ലീക്കായി പുറത്തുവരാൻ ചാൻസ് ഏറെയാണ്. ഡോൺ സിനിമയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന ശിവകാർത്തികേയന്റെ ബൈലിംഗൽ, അതായത് തെലുങ്കിലും തമിഴിലും ഒരുമിച്ച് ചിത്രീകരിച്ച ചിത്രമായ പ്രിൻസ് എന്ന സിനിമയുടെ സെൻസർ വർക്കുകൾ കഴിഞ്ഞ ദിവസമായിരുന്നു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെൻസർ ബോർഡിൽ നിന്ന് സിനിമയ്ക്ക് യൂസ് സർട്ടിഫിക്കറ്റ് ആണ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. സിനിമയുടെ ഡ്യൂറേഷനായിട്ട് വരുന്നത് 2 മണിക്കൂറും 23 മിനിറ്റുമാണ്. ശിവകാർത്തികേയന്റെ ഒരുവിധപ്പെട്ട എല്ലാ ചിത്രങ്ങളും തിയേറ്ററുകളിൽ തരംഗമായി മാറിയിരുന്നു. പ്രിൻസ് എന്ന ചിത്രവും മറ്റൊരു തരംഗമായി മാറട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.